കാലങ്ങളായിട്ടുള്ള തുമ്മലും കണിയൊഴിച്ചിലും വീട്ടിൽ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയൊരു ഹോം മെയ്ഡ് ടിപ്പ് കൊണ്ട് വന്നതാണ്. കാലങ്ങളായിട്ടുള്ള തുമ്മൽ കാരണം നിങ്ങൾക്ക് ജീവിതം മടുത്തിരിക്കുകയായിരിക്കും അല്ലേ? അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ്. എല്ലാവരും ചെയ്തു നോക്കുക. വേറെ ഒന്നല്ല, ഒരല്ലി വെളുത്തുള്ളി എടുക്കുക, എന്നിട്ട് ചതച്ചിട്ട് എന്ത് ചെയ്യുക, 2 ടീസ്പൂൺ തേനും കൂടി മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, രാവിലെ വെറുമ്പായിട്ട് കഴിക്കുക. അങ്ങനെ കഴിക്കുന്ന പോലെ എന്താ സംഭവിക്കുന്ന അറിയോ? വെളുത്തുള്ളിയിൽ അലിസിൻ ആൻഡ് ക്യൂർസിറ്റിൻ കോമ്പൗണ്ടുകളുണ്ട്. ഈ കോമ്പൗണ്ടിൽ എന്താ ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തിൽ അലർജി മൂലമുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നുണ്ട്. അലർജി മൂലമുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കുക മാത്രമല്ല, ശരീരത്തിലോട്ടുള്ള ഹിസ്റ്റമിൻ റിലീസ്, അലർജിക്ക് കാരണമാക്കുന്ന ഹിസ്റ്റമിൻ റിലീസ് തടയാനും ഈ വെളുത്തുള്ളിക്ക് പറ്റുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, ദിവസവും ഇത് മിശ്രിതം കഴിക്കുന്ന വഴി നിങ്ങളുടെ തുമ്മലും കണ്ണുചൊറിച്ചിലും കുറയുന്നുണ്ട്. ഒരു 10 ദിവസം ചെയ്തിട്ട് നിങ്ങൾ അതിന്റെ അഭിപ്രായം പറയാവുള്ളൂ. ചെയ്തിട്ട് കമന്റിൽ അതിന്റെ അഭിപ്രായം പറയാട്ടോ. അതേപോലെ അലർജി ഉള്ളവർക്ക് വീഡിയോ ഒപ്പം തന്നെ അയച്ചു കൊടുക്കും.